നമസ്കാരം. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ഗുരുതര ആരോപണവുമായി ജി ശക്തിധരൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഒട്ടാകെ മഴയും തണുപ്പും ഒക്കെയാണെങ്കിലും ഭരണാധികാരികൾക്കും അനുയായികൾക്കും പുഴുങ്ങിയ അവസ്ഥയാണുള്ളത്. കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ വളരെ പ്രതികൂലമായിട്ടാണ് പലരെയും ബാധിക്കുന്നത്. കൈതോലപ്പായ, അഴിമതി, കള്ളപ്പണം, ബിനാമി ഇടപാട്, ഒറ്റുകൊടുക്കൽ, സത്യം വെളിപ്പെടുത്തൽ, കള്ളക്കേസ്, ഭീഷണി, അങ്ങനെ നീളും ഈ പട്ടിക. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ അപ്രിയമായ സത്യം പറഞ്ഞതിന് രൂക്ഷമായ സൈബർ ആക്രമണമെന്ന് ജി ശക്തിധരൻ വിശദീകരിക്കുന്നു. പാർട്ടി നേതൃത്വത്തിന്റെ ഒത്താശയോടെയാണ് സൈബർ ആക്രമണം. പേരക്കുട്ടിയെ പോലും വെറുതെ വിടുന്നില്ല. പോലീസിൽ പരാതി കൊടുത്തിട്ടും അനക്കമില്ല. ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിലാണ് നിർണായക വെളിപ്പെടുത്തലുകൾ ഉള്ളത്. അതിനിടെ കോൺഗ്രസ് നേതാവും MPയുമായ ബെന്നി ബെഹനാനും മുഖ്യമന്ത്രിയെ നേരിട്ട് ആക്രമിച്ച് രംഗത്ത് വന്നു. ഇതോടെ കൈതോലപ്പായ വിവാദം പുതിയ തലത്തിലേക്ക് എത്തുകയാണ്. കൈതോലപ്പായയിൽ സൂക്ഷിച്ച വിത്ത് വൻ മരമായി. യഥാർത്ഥ കള്ളനെ പുറത്തു കൊണ്ടും വരെ പോരാട്ടം തുടരും. വ്യക്തിഗത FB പോസ്റ്റ് നിർത്തുന്നുവെന്നും ശശിധരൻ വ്യക്തമാക്കി. ഇനി മറുപടി ജനശക്തി പേജ് വഴിയായിരിക്കും. മുഖ്യമന്ത്രിയെ നിയന്ത്രിക്കുന്നത് അടുക്കള സംഘമാണ്. പരാതി പറഞ്ഞാൽ ഇടപെടുന്ന ആളാണ് മുഖ്യമന്ത്രി. പക്ഷേ പുറത്തുള്ള സംഘം അദ്ദേഹത്തെ നിയന്ത്രിക്കുകയാണെന്നും ജി ശക്തിധരൻ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. മുഖ്യമന്ത്രിയുടെ അനാരോഗ്യം മുതലെടുത്ത് 3-4 പേരടങ്ങിയ ഒരു അടുക്കള സംഘം ഭരണഘടന ബാഹ്യശക്തിയായി മാറിയതോടെ മുഖ്യമന്ത്രി ശീർഷാസനത്തിലായി. മുഖ്യമന്ത്രിക്ക് അപ്രിയമായ ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതോടെ സ്വയം വിമർശനം നടത്തി തെറ്റ് തിരുത്തുകയല്ല, കൂടുതൽ ആക്രമണോത്സുകമായി മാറുകയാണ് സൈബർ കാളികൂളി സംഘം. എനിക്കെതിരെ നേരത്തെ ദിവസം പ്രതിയിട്ടിരുന്ന അശ്ലീല പോസ്റ്റ് ഇപ്പോൾ ഓരോ മണിക്കൂറിലുമാക്കി ഉയർത്തി, ശക്തിധരൻ പറയുന്നു. ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരന്റെ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി മൗനം തുടരുന്നതിനെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാൻ രംഗത്ത് വന്നു. കഴിഞ്ഞ കുറേ നാളായി ഉയരുന്ന ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി മൗനത്തിലാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പഠിക്കുകയാണ്. ഒരു MP ആയ താൻ DGP പരാതി നൽകിയിട്ട് ഇന്നേ വരെ മറുപടി കിട്ടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ MPമാർക്ക് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ DGP മറുപടി നൽകുന്നില്ല. വ്യക്തിപരമായി താൻ ആരെയും ആക്ഷേപിച്ചിട്ടില്ല. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടറി എന്ത് പറഞ്ഞാലും മാധ്യമങ്ങൾക്കെതിരെ തിരിയുകയാണ്. ചില മാധ്യമങ്ങളുടെ പേര് പറഞ്ഞാണ് ആക്ഷേപം ഉന്നയിക്കുന്നത്. ദേശാഭിമാനിയുടെ പ്രൊഡക്റ്റാണ് ആക്ഷേപം ഉന്നയിച്ചത്, മാധ്യമങ്ങളല്ല. കോൺഗ്രസ് നേതാക്കൾക്കെതിരായ കേസുകൾ നിയമപരമായി നേരിടും. കൈതോലപ്പായ കൊണ്ട് മറച്ചാലും ഒന്നും മറയ്ക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് ആശയം ഉൽപ്പാദിപ്പിച്ച മാധ്യമപ്രവർത്തകനാണ് ആരോപണം ഉന്നയിച്ചത്. തിരുവനന്തപുരം മുതൽ ടൈംസ് സ്ക്വയർ വരെ പ്രശസ്തിയുള്ള നേതാവിനെതിരെയാണ് ആരോപണം. ടൈംസ് സ്ക്വയറിൽ പോയ CPMന്റെ നിലവിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവ് പിണറായിയാണെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിൽ ചികിത്സ തേടിയത് ശക്തിധരൻ പറയുന്ന നേതാവ് P ജയരാജനാണ്. നിലവിൽ കേരള മന്ത്രിസഭയിൽ അംഗമായിരിക്കുന്ന ആൾക്കെതിരെയാണ് വെളിപ്പെടുത്തലുകൾ ഉള്ളതെന്നും ശക്തിധരന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. മന്ത്രിക്കെതിരെയുള്ള ആരോപണത്തിൽ അന്വേഷണം വേണ്ടതല്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി എന്ത് പറഞ്ഞാലും മാധ്യമങ്ങൾക്കെതിരെ തിരിയുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. ചില മാധ്യമങ്ങളുടെ പേര് പറഞ്ഞാണ് ഗോവിന്ദൻ ആക്ഷേപണം ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.